69 വയസ്സുള്ള പരമേശ്വരന് കഴിഞ്ഞ 3-4 വർഷമായിട്ട് വളരെ ഗുരുതരമായിട്ടുള്ള ശ്വാസംമുട്ടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സമയങ്ങളിലും അദ്ദേഹത്തിന് ഓക്സിജൻ്റെ സഹായമില്ലാതെ ശ്വാസം വിടുവാനായിട്ടുള്ള പ്രയാസമുണ്ട്. അദ്ദേഹത്തിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ലങ് ബുള്ളെ എന്ന് പറയും, ഒരു വലിയ ഭാഗത്ത് വലിയൊരു കൊമള രൂപപ്പെട്ടിരിക്കുകയാണ്. ആ കൊമള കൊണ്ട് ബാക്കിയുള്ള ശ്വാസകോശം അമരുകയും അത് വികസിക്കാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ശ്വാസമുട്ടൽ വളരെ ഗുരുതരമായി തുടരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് നെഞ്ച് തുറന്നിട്ട് ഈ ബുള്ള മുറിച്ച് മാറ്റുകയായിരുന്നു. ഇപ്പോൾ ഉള്ള ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ നമ്മളുടെ വയറിൽ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾക്ക് നെഞ്ചിലും ചെയ്യാനായിട്ട് സാധിക്കും. നെഞ്ച് തുറക്കാതെ തന്നെ അതിനകത്ത് 1-2 ഇതേപോലുള്ള പോർട്ടുകൾ ഇട്ട്, ചെറിയ 1-2 ട്യൂബുകളിട്ട് അതിൻ്റെ അകത്തൂടെ ക്യാമറ കടത്തി ഈ നെഞ്ചിനുള്ളിലുള്ള ഭാഗം നമ്മൾക്ക് മോണിറ്ററിൽ കാണുവാൻ സാധിക്കും. അതിൻ്റെ അകത്തൂടെ തന്നെ നമ്മൾക്ക് ഈ ബുള്ളെ നമ്മൾക്ക് റിസെക്റ്റ് ചെയ്ത് നമ്മൾ മുറിച്ച് മാറ്റാനായിട്ട് എൻഡോസ്റ്റേപ്ലേഴ്സ് എന്ന് പറഞ്ഞ ഉപകരണമാണ് നമ്മളത് ഉപയോഗിക്കുക. ആ സ്റ്റേപ്ലേഴ്സ് ഉപയോഗിച്ച് നമ്മൾക്കിത് വളരെ സേഫായിട്ട് മുറിച്ച് മാറ്റുവാനായിട്ട് സാധിക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു വലിയ ഗുണം, വയറിനുള്ളിനേക്കാൾ കൂടുതൽ രോഗിക്ക് കൂടുതലുള്ളത് നെഞ്ച് തുറക്കാതെ ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത് മൂലം ഓപ്പറേഷന് ശേഷം വളരെ വേഗത്തിൽ രോഗിക്ക് പഴയ രീതിയിലേക്ക് പൂർണ്ണസ്ഥിതിയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള പല കോംപ്ലിക്കേഷൻസും നമ്മൾക്ക് ഇതുമൂലം മാറ്റുവാനായിട്ട് സാധിക്കും. വീഡിയോ എൻഡോസ്കോപ്പിക് തൊറാക്കോസ്കോപ്പിക് സർജറിയാണ് ഇന്ന് ഈ രോഗിക്ക് നമ്മൾ ചെയ്യുന്നത്. തൊറാക്കോസ്കോപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നെഞ്ച് തുറക്കാതെ നെഞ്ചിനുള്ളിൽ ലങ്സിൽ ചെയ്യുന്ന ഓപ്പറേഷനാണ് തൊറാക്കോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരു ലങ്ങിലുള്ള ഒരു ബുള്ളെ, ഒരു വലിയൊരു കുമള നമ്മൾ റിസെക്റ്റ് ചെയ്ത് മാറ്റുകയാണ്. ഒരു സെൻറ്റിമീറ്റർ വ്യാസമുള്ള പോർട്ടാണിത്. 1 സെൻറ്റിമീറ്റർ ഇൻസിഷൻ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് ഇദ്ദേഹത്തിൻ്റെ നെഞ്ചിനുള്ളിൽ കടത്താൻ സാധിക്കും. ഇതിൻ്റെ അകത്തൂടെ നമ്മൾ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ക്യാമറ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെഞ്ചിനുള്ളിലുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾക്ക് മോണിറ്ററിൽ കാണാൻ സാധിക്കും.
അത് കഴിഞ്ഞ് ഇതേപോലെ 1/2 സെൻറ്റിമീറ്റർ വ്യാസമുള്ള പോർട്ടുകൾ കടത്തി അതിൻ്റെ അകത്തൂടെ നമ്മൾ ഇതേപോലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഇട്ടാണ് ഓപ്പറേഷൻ നെഞ്ചിനുള്ളിൽ ചെയ്യുന്നത്. അതേപോലെ നമുക്ക് റിസെക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഭാഗങ്ങൾ, നമുക്ക് മുറിച്ചു മാറ്റേണ്ടി വരുന്ന സാധനങ്ങൾ എൻഡോസ്റ്റേപ്ലർ എന്ന് നമ്മൾ പറയും. ഈ സ്റ്റേപ്ലർ ഉപയോഗിച്ച് നമ്മൾക്കത് റിസെക്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് എൻഡോസ്റ്റേപ്ലേഴ്സ് എന്ന് പറയുന്നത്. ഇതാണ് കാട്രിഡ്ജ്. ഈ കാട്രിഡ്ജ് നമ്മളിതിൽ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾക്കത് മുറിച്ച് മാറ്റുവാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്ലീഡിങ് ഇല്ലാതെ 3 ലെയറിലുള്ള 3 റോസിലുള്ള ടൈറ്റാനിയം ക്ലിപ്സാണ് ഈ ലങ്സിൽ നമുക്ക് ഇടാൻ സാധിക്കുക. അതേപോലെ തന്നെ ഇത് കൂടിച്ചേരുന്നത് വളരെ ഭംഗിയായിട്ട് കൂടിച്ചേരും. നെഞ്ച് തുറക്കാതെ തന്നെ ഇങ്ങനെയുള്ള ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള ഈ രീതിയിലുള്ള ഓപ്പറേഷൻ നമ്മൾ ചെയ്യുമ്പോൾ തീരെ രക്തസ്രാവം ഉണ്ടാകുകയില്ല. അതേപോലെ തന്നെ രോഗിയുടെ ഓപ്പറേഷന് ശേഷമുള്ള റിക്കവറി വളരെ ഫാസ്റ്റായിരിക്കും. വേദന വളരെ കുറവായിരിക്കും. ലങ്സ് ബാക്കിയുള്ള ഭാഗങ്ങൾ വികസിച്ച് കിട്ടുവാനായിട്ട് വളരെ വേഗം സാധിക്കും. ഓപ്പൺ ചെയ്ത് ചെയ്യുന്നതിനേക്കാളും വളരെ വേഗത്തിൽ രോഗിക്ക് ഈ വീഡിയോ എൻഡോസ്കോപ്പിക് തൊറാക്കോസ്കോപ്പിയിൽ കൂടിയുള്ള ശസ്ത്രക്രിയ മൂലം നമ്മൾക്ക് രോഗിക്ക് സുഖം പ്രാപ്തി കിട്ടുവാനായിട്ട് നല്ലതാണ്. വാറ്റ് എന്ന് പറയുന്ന സർജറി, വീഡിയോ അസിസ്റ്റഡ് തൊറാക്കോസ്കോപ്പിക് സർജറി എന്നുള്ള ഒരു സർജറിയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നത്. നമ്മളുടെ റൈറ്റ് ലങ്ങിന് 3 ലോബുകളുണ്ട്. ലോവർ ലോബ്, മിഡിൽ ലോബ്, അപ്പർ ലോബ്. ഇദ്ദേഹത്തിൻ്റെ ലോവർ ലോബ് മുഴുവനും വലിയ ഒരു ബുള്ളെ പോലെ, വലിയൊരു കൊമള പോലെ ഇരുന്നിരുന്നു. അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് ബാക്കിയുള്ള ലങ്സിൻ്റെ വികാസത്തെയും ബാധിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലങ് മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ വർക്ക് ചെയ്യുന്നുള്ളൂ. ആ ബുള്ളെ എടുത്ത് കളയുമ്പോൾ മറ്റുള്ള ലങ്സ് വികസിക്കും. നമ്മൾ തൊറാക്കോസ്കോപ്പിക്ക് നിങ്ങൾ കാണുന്നത് പോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ ട്യൂബുകളിട്ട് അതിനുള്ളിൽ ക്യാമറ കടത്തി ഈ ബുള്ളെ അവിടെ എല്ലാം ഒട്ടിപ്പിടിച്ചിരുന്നിരുന്നു. അതെല്ലാം നമ്മൾ ഹാർമോണിക് സ്കാൽപ്പൽ എന്ന് പറയുന്ന ഒരു ഉപകരണം ഉപയോഗിച്ച് നമ്മളത് വേർപ്പെടുത്തി ഈ ലോബിൻ്റെ ഈ ഒരു ലോബിലേക്ക് വരുന്നത് അതിൻ്റെ ആർട്ടറി, വെയിൻ, അതിലുള്ള ബ്രോങ്കസ്, ഇതെല്ലാം നമ്മൾ സ്റ്റേപ്ലേഴ്സ് എന്ന് പറയുന്ന ടൈറ്റാനിയം ക്ലിപ്സ് സ്റ്റേപ്ലേഴ്സിൻ്റെ അകത്തൂടെയാണ് നമ്മൾ 3 സ്റ്റേപ്ലേഴ്സ് യൂസ് ചെയ്യേണ്ടി വന്നു അത് മുറിച്ച് മാറ്റുവാനായിട്ട്. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് ബാഗ് നമ്മൾ നെഞ്ചിനുള്ളിലിട്ട് അതിനുള്ളിലാക്കി നമ്മൾ ഈ 1 സെൻറ്റിമീറ്റർ ഇൻസിഷനിൽ കൂടെ തന്നെ ഇത് നമ്മൾ വലിച്ച് പുറത്ത് കളഞ്ഞിരിക്കുകയാണ്. നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ള സർജറി ചെയ്യുമ്പോൾ കത്രിക കൊണ്ട് മുറിച്ച് നമ്മൾ തുന്നി ചേർക്കുകയാണ് ചെയ്യുക. അതിന് പകരമുള്ള ഒരു സംവിധാനമാണ് എൻഡോസ്റ്റേപ്ലേഴ്സ് എന്ന് പറയും. ഈ സ്റ്റേപ്ലേഴ്സിൽ സാധാരണഗതിയിൽ ഈ സ്റ്റേപ്ലേഴ്സ് എന്ന് പറയുന്നത് ഇവിടെ എല്ലാം ചെറിയ ചെറിയ ടൈറ്റാനിയം ക്ലിപ്സ് ഉണ്ടാവും. 6 റോയിലുള്ള ടൈറ്റാനിയം ക്ലിപ്സാണ് ഇതിൻ്റെ അകത്തുണ്ടാകുക. നടുക്കൂടെ ഒരു റോ കാണാം, ഇതിൻ്റെ അകത്തൂടെ നൈഫ് വരും. അപ്പോൾ നമ്മളിത് ഇട്ടിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 6 റോയിലുള്ള
ടൈറ്റാനിയം ക്ലിപ്സ് ഈ ടിഷ്യൂവിൽ വരികയും ഇതിൻ്റെ അകത്തുകൂടെയുള്ള നൈഫ് പോയിട്ട് അത് മുറിച്ച് മാറ്റുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്തും വലിയ രക്തക്കുഴലുകൾ ഈ ഇതിലേക്ക് വരുന്നത് കാരണം അതിൽ ചിലപ്പം ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെ ബ്ലീഡിങ് ഉണ്ടാകുന്ന സമയത്ത് അത് നമ്മൾ നിർത്തുവാനായിട്ട് നമുക്ക് ക്ലിപ്സ്, എൻഡോ ക്ലിപ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടി വലിയ ക്ലിപ്സ് ഇട്ട് നമുക്ക് ആ ബ്ലീഡിങ് നിർത്തുവാനായിട്ട് സാധിക്കും. ഈ ക്ലിപ്സ് എല്ലാം ടൈറ്റാനിയം ക്ലിപ്സാണ്. ഇത് നമ്മളുടെ ഒരു ഇനേർട്ടായിട്ടുള്ള, സാധാരണഗതിയിൽ ഹാർട്ടിനുള്ളിൽ വരെ ഇടുന്ന ഒരു മെറ്റലാണ് നമ്മളത്. ഇതിൻ്റെ മുകളിൽ സാധാരണഗതിയിൽ മാംസം വന്ന് പൊതിയുകയാണ് ചെയ്യുക. ഈ സാധനം അവിടെ ഉണ്ടാവും. അതിൽ നമ്മൾ ഹീലിംഗ് പ്രോസസ്സ് നടന്നു കഴിയുമ്പോൾ മാംസം വന്ന് ഇതിൻ്റെ മുകളിലെല്ലാം പൊതിയുകയാണ് ചെയ്യുക. ബുള്ളെ എന്ന് പറയുന്നത് നമ്മളുടെ ശ്വാസകോശത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു നേർമം ദുർബലപ്പെട്ട് കഴിയുമ്പോൾ ആ ഭാഗം വികസിച്ചുണ്ടാകുന്നതാണ് ഈ ഒരു കുമിളകൾ ഉണ്ടാകുന്നത് പോലെ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. ചില ആൾക്കാർക്ക്, പ്രത്യേകിച്ചും ഈ COPD, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് ഉള്ള ആൾക്കാർക്ക് കണ്ടമാനം നമ്മൾ വലിച്ച് ശ്വാസം എടുക്കുമ്പോൾ ഒരു എഗൻസ്റ്റ് റെസിസ്റ്റൻസ് ശ്വാസം എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകൃതമാണിത്. യൂഷ്വലി ഇത് ഉണ്ടാകുന്നത് വയസ്സായിട്ടുണ്ടാകുന്ന ആൾക്കാർക്കാണ് ഇതുണ്ടാകുന്നത്. സാധാരണഗതിയിൽ ഈ ക്രോണിക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്വാസമുട്ടലായിട്ട് നടക്കുന്ന ആൾക്കാരുടെ ഉണ്ടാകുന്നൊരു അസുഖമാണിത്. ഇത് നമ്മളൊരു എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ യൂഷ്വലി ഇത് കാണാവുന്നതേ ഉള്ളൂ. പക്ഷേ ചെറിയ ചെറിയ ബുള്ളകളൊന്നും ചിലപ്പോൾ എക്സ്റേക്കകത്ത് കാണണമെന്നില്ല. കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് CT സ്കാനോ അല്ലെങ്കിൽ MRI ആണ്. ഈ രോഗി തന്നെ കുറേ നാളായിട്ട് ശ്വാസമുട്ടലായിട്ട് നടന്നിട്ട് ഒരു 1.5 വർഷം മുമ്പാണ് ഇങ്ങനൊരു വലിയ ബുള്ള ഉണ്ടെന്നുള്ളത് അവർക്ക് കണ്ടുപിടിക്കുവാനായിട്ട് സാധിച്ചത്. ഈ ചെറിയ ചെറിയ ബുള്ളകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൺസർവേറ്റീവായിട്ട് നമ്മൾ മരുന്നുകൾ കൊണ്ടത് മാറ്റുവാനായിട്ട് ശ്രമിക്കും. വലിയ ബുള്ളയാണെന്നുണ്ടെങ്കിൽ, ഇതേപോലുള്ള വലിയ ബുള്ളയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സർജറി റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്. ആ സർജറി പണ്ടൊക്കെ നമ്മൾ നെഞ്ച് തുറന്ന് ചെയ്തിരുന്ന ഈ ഓപ്പറേഷനുകൾ ഇപ്പോൾ ഈ മിനിമൽ ഇൻവേസീവ് സർജറി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിൽ കൂടി നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. വളരെ ഉപകാരപ്രദമാണ്. കാരണം ഓപ്പറേഷന് ശേഷം രോഗികൾക്ക് ഈ വേദന ഇല്ലാത്തത് കാരണം അവർക്ക് ശ്വാസം നീട്ടി വലിച്ചു വിടുവാനായിട്ട്, വേഗം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുവാനായിട്ടും രോഗവിമുക്തി നേടുവാനായിട്ടും സാധിക്കും. സാധാരണ ഇതിൽ നമ്മൾ ഓപ്പറേഷന് ശേഷം ഒരു ട്യൂബ് ഇട്ട് വെക്കും. എന്തെങ്കിലും ആ തയ്ച്ചു വെച്ചിരിക്കുന്ന ഭാഗത്ത് ലീക്കോ ബ്ലീഡിങ്ങോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയുവാനായിട്ട് 1-2 ദിവസത്തിന് ശേഷം ഈ ട്യൂബ് നമ്മൾ എടുക്കുകയും സാധാരണ രീതിയിൽ ഒരു 48 മണിക്കൂറിനുള്ള ഉള്ളിൽ ഈ രോഗികൾക്ക് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുവാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മരുന്നുകൾ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും ഈ COPD ഉള്ള രോഗികൾക്ക്.